ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എന്താണ് വാണിംഗ് ട്രയാങ്കിൾ, ഇതെങ്ങനെ യൂസ് ചെയ്യാം, എന്താണ് ഇതിൻ്റെ യൂസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എങ്കിൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും ഈ ഒരു വാണിംഗ് ട്രയാങ്കിൾ എന്താണെന്ന് അറിയണമെന്നില്ല. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. എങ്കിൽ നമുക്ക് എന്താണ് വാണിംഗ് ട്രയാങ്കിൾ എന്ന് നോക്കാം. സാധാരണ ഈ വാണിംഗ് ട്രയാങ്കിൾ കാണുന്നത് എല്ലാ കാറിൻ്റെയും ഡിക്കിയിലാണ്. ഇത് എല്ലാ കാറിൻ്റെയും ഡിക്കിയിൽ സ്റ്റെപ്പിനിയുടെ അടുത്ത് തന്നെ ഉണ്ടാകും. ഇപ്പോൾ നമ്മൾ ഡിക്കി ഓപ്പൺ ചെയ്ത് അതിൽ നിന്നും ഈ വാണിംഗ് ട്രയാങ്കിൾ എടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഒരു പാക്കറ്റിലാണ് ഈ ഒരു വാണിംഗ് ട്രയാങ്കിൾ ഉണ്ടാകുന്നത്. എന്നീ നമ്മൾക്ക് ഇതിൻ്റെ യൂസ് എന്താണെന്ന് നോക്കാം. കണ്ടില്ലേ, ഇതാണ് ഈ വാണിംഗ് ട്രയാങ്കിൾ എന്ന് പറയുന്നത്. ഇത് എല്ലാ കാറിലും ഉണ്ടാകും. ഇത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി റോഡ് സൈഡിലോ മറ്റോ നിർത്തിയിടുന്ന സമയത്ത് മറ്റു വണ്ടികൾക്ക് നമ്മളുടെ വണ്ടി തിരിച്ചറിയാൻ വേണ്ടിയാണ് ഈ ഒരു സംഭവം ഉപയോഗിക്കുന്നത്. അതായത്, നമ്മൾ റോഡ് സൈഡിലാണ് ബ്രേക്ക് ഡൗൺ ആയി ഇരിക്കുന്നതെങ്കിൽ വണ്ടിയുടെ കുറച്ച് മുമ്പ് ഭാഗത്ത് ഇത് വെക്കും റോഡ് സൈഡിൽ. അപ്പോൾ ദൂരെ നിന്നേ വാഹനങ്ങൾക്ക് നമ്മളുടെ വാഹനം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണിച്ചു തരാം. ഇതാണ് സംഗതി. ഇതൊരു ട്രയാങ്കിൾ പോലെയാണ്. ഇതിങ്ങനെ മടക്കിയിട്ടാണ് ഉണ്ടാവുക. ഇത് നിവർത്താൻ വേണ്ടി ആദ്യം ഈ ഒരു സൈഡ്, ഈ ഒരു ഭാഗം മുകളിലേക്ക് ആക്കുക. ഇത് സിമ്പിളായി തന്നെ ഉപയോഗിക്കാൻ പറ്റും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു വശം, അതും കൂടി ഒന്ന് നിവർത്തുക. ഇനി ഇവിടെ ഒരു ലോക്ക് പോലെയുള്ള ഭാഗം കാണും. കണ്ടില്ലേ, ഇത് ഈ ഒരു ഭാഗത്തേക്ക് പിടിപ്പിച്ചാൽ മാത്രം മതി. ഇവിടെ ഒരു ഹോളും കാണുന്നുണ്ട്. ഇതൊന്ന് ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ഇത് ഇവിടെ നിന്നോളൂ. ഇവിടെ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഹോളിലേക്ക് കൊടുത്താൽ മതി. ഇത്രയുള്ള സംഗതി. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറഞ്ഞ ഇതാണ്. ഇതൊരു റിഫ്ലക്ടറാണ്, അതുകൊണ്ട് രാത്രി കാലങ്ങളിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇതിൻ്റെ യൂസ് രാത്രി കാലങ്ങളിലാണ്. നമ്മൾ വാഹനം റോഡ് സൈഡിൽ ബ്രേക്ക് ഡൗൺ ആയി നിർത്തിയിട്ടാൽ മറ്റു വാഹനങ്ങൾക്ക് രാത്രി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇതൊരു റിഫ്ലക്ടർ കൂടിയാണ്. വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റ് അടിക്കുമ്പോൾ ദൂരെ നിന്നേ വാഹനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ ലഗ്ഗും കൂടി ഒന്ന് നിവർത്തേണ്ടതുണ്ട്. കണ്ടില്ലേ, ഈ ലഗ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിങ്ങനെ തിരിച്ചു വെക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോഴൊരു ട്രയാങ്കിൾ പോലെ നിന്നു. ഇങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇതിങ്ങനെ ആണ് നിലത്ത് വെക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ. സംഗതി ഇതറിയാത്തവർക്ക് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് മടക്കി വെക്കുമ്പോൾ അതേപോലെ തന്നെ വെക്കാം. വെക്കുമ്പോൾ ആദ്യം ഇതിൻ്റെ ഈ ഒരു ലഗ് ഭാഗം ആദ്യം ഉണ്ടായ പോലെ തന്നെ ഒന്ന് തിരിച്ചു വെക്കുക. കണ്ടില്ലേ, അതിനുശേഷം ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഈ ഒരു ഭാഗം ഇതിവിടുന്ന് ഇളക്കിയെടുക്കുക. ഓരോ ഭാഗമായി ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വളരെ സിമ്പിളാണിത് യൂസ് ചെയ്യാൻ. ആദ്യം ഒരു ഭാഗം ഫോൾഡ് ചെയ്യുക, ഒരു ഭാഗം ഫോൾഡ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ സംഗതി. ഇനി ഇതിൻ്റെ കവറിൽ ഇതിട്ടാൽ മതി. ഇതെല്ലാ കാറിലും ഉണ്ടെങ്കിലും സാധാരണ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആരും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ അറിവ് കൂടുതൽ പേർക്ക് ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.